ആഖ്യാതാന്യഭ്യതീതാനി ധർമ്മശാസ്ത്രാണി അന്യുത. വിവർത്തനം. ഋഷിമാർ പറഞ്ഞു, ആദരണീയനായ സൂതഗോസ്വാമി, അങ്ങ് സർവ പാപവിമുക്തനും ധാർമ്മിക ജീവിതത്തിന് വിഖ്യാതമായ ശാസ്ത്രങ്ങളിൽ വിശാരദനുമാണ്. ഇതിഹാസ പുരാണങ്ങളിലെല്ലാം അങ്ങേക്ക് പ്രാവീണ്യമുണ്ട്. എന്തെന്നാൽ അങ്ങിതെല്ലാം ശരിയായ മുറപ്രകാരം സ്വയം അഭ്യസിക്കുകയും മറ്റുള്ളവർക്ക് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിമാരെ ലൈവ് ഇടുകയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപമഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നദാ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണെ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃമാതമഹം വന്ദേ പരമാനന്ദം മാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः. पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्त्यैक्यं नमामि भक्तशास्त्रिकम्. അന്താരാഷ്ട്ര കൃഷ്ണോത്സവം ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി കൃഷ്ണ മാതാജി പ്രണാമം. നമ്മള് ശ്ലോകം 38 എന്നല്ലേ തുടങ്ങേണ്ടത്? അതെ മാതാജി. അതെ 38 മാതാജി. 38. ഓക്കെ. അതായത് സ്കന്ധം 1 അധ്യായം 14 ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം എന്ന ചാപ്റ്ററിലെ അധ്യായത്തില് 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്ബാഹുദണ്ഡ്യാഭ്യുദയന അനുജീവിനോ യതി
യദുപ്രവീരാഹ്യ കുതോ ഭയാമുഹു അതിക്രമന്ത്യഘ്രിബിരാഹൃതം ബലാദ് സഭാം സുധർമാം സുരസത്തമോജിതാം യദ്ബാഹുദണ്ഡ്യാഭ്യുദയാനുജീവിനോ യദുപ്രവീരാഹൃഹ്യ കുതോ ഭയാമുഹു അതിക്രമന്ത്യഘ്രിബിരാഹൃതം ബലാദ് സഭാം സുധർമാം സുരസത്തമോജിതാം. യദ് ആരുടെ ആരുടെ ബാഹുദണ്ഡ് ബാഹുക്കൾ അഭ്യുദയ സ്വാധീനിക്കപ്പെട്ട് അനുജീവിനഃ സർവദാ ജീവിക്കുന്ന യദു യദുകുലത്തിലെ അംഗങ്ങൾ പ്രവീര പ്രവീരന്മാർ ഈ അഗുദോ ഭയാഹ എല്ലാ തരത്തിലും നിർഭയരായി മുഹുഹു നിരന്തരമായി അതിക്രമന്തി തരണം ചെയ്യുന്നു അംഗ്രിബിഹി പാദത്താൽ ആഹൃദാം കൊണ്ടുവന്നു ബലാത്ത് ബലാത്കാരമായി സഭാം സഭയിൽ സുധർമാം സുരസത്തമ ദേവന്മാരിൽ ഉത്തമൻ ഉചിതാം അർഹതയുള്ള വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുപാദിക്ക് ജയ്. യദുകുലത്തിലെ പ്രവീരന്മാർ കൃഷ്ണ ഭഗവാന്റെ ബാഹുക്കളാൽ സംരക്ഷിക്കപ്പെടുകയാൽ എല്ലാവിധത്തിലും സദാ നിർഭയരായിരിക്കുന്നു. ആകയാൽ ശ്രേഷ്ഠരായ ദേവന്മാർ അർഹിക്കുന്നതും അവരിൽ നിന്നും ബലമായി പിടിച്ചെടുത്തതുമായ സുധർമ്മ സഭയെ അവരുടെ പാദങ്ങൾ ചവിട്ടി മെതിക്കുന്നു. അപ്പൊ യദുകുലത്തിലെ പ്രവീരന്മാർ ധീരന്മാരെല്ലാം ഭഗവാൻ കൃഷ്ണന്റെ ബാഹുക്കളാൽ ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുകയാണ്. കൈകളാൽ സംരക്ഷിക്കപ്പെടുകയാൽ എല്ലാവിധത്തിലും അവർക്ക് യാതൊരു ഭയവുമില്ല. സ്വന്തം പിതാക്കന്മാരുടെ കയ്യിൽ മക്കളിരിക്കണ പോലെ. അപ്പൊ അത്രയും അവര് നിർഭയരായിരിക്കും. അവരുടെ സംരക്ഷണം പിതാവിന്റെ കയ്യിലാണ് എന്നുള്ളത് ഓർത്ത്. അതുപോലെ ഇവിടെ യദുകുലത്തിലെ ധീരന്മാരെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാഹുക്കളാൽ സംരക്ഷിക്കപ്പെടുകയാൽ എല്ലാവിധത്തിലും അവർ സദാ നിർഭയരായിരുന്നു. അവർക്ക് യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. ആകയാൽ ശ്രേഷ്ഠരായ ദേവന്മാർ അർഹിക്കുന്നത് പോലെന്തും അവരിൽ നിന്നും ബലമായി പിടിച്ചെടുത്തതുമായ സുധർമ്മ സഭ. അപ്പൊ ദ്വാരകയിലെ സഭയ്ക്ക് പറയണാണ് സുധർമ്മ. ആ സുധർമ്മ സഭയെ അവരുടെ പാദങ്ങൾ ചവിട്ടി മതിക്കുന്നു. ഭാവാർത്ഥം ഭഗവാന്റെ നേരിട്ടുള്ള സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സേവകരെ ഭഗവാൻ എല്ലാവിധ ഭയത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. നമുക്ക് ഏറ്റവും കൂടുതലുള്ള ഭയം മരണഭയമാണ്. ആ ഭയത്തിൽ നിന്ന് പോലും ഭഗവാൻ നമ്മെ സംരക്ഷിക്കും. എന്ത് വന്നാലും ഭഗവാൻ കൂടെ ഉണ്ടെന്ന് വെച്ച് ഒരു ഭക്തൻ അങ്ങനെ സ്വയം വിശ്വസിച്ചാല് അവർക്ക് ആ പേടി പോലും നിസ്സാരമായിരിക്കും. ഭഗവാന്റെ ഇച്ഛ എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്നുള്ളൊരു മനസ്സാണ് അവർക്കുണ്ടാവുക. ബലാത്കാരമായി സ്വായത്തമാക്കിയവയായാൽ പോലും അവർ ഉത്തമമായ വസ്തുക്കളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ സംരക്ഷണയിലായതുകൊണ്ട് എല്ലാം അവർക്ക് നല്ലപോലെ ആസ്വദിക്കാനും സാധിക്കുന്നുണ്ട്. എല്ലാ ജീവാത്മാക്കളോടും ഭഗവാൻ നന്നായി സമമായി പെരുമാറുന്നു. എന്നാൽ അദ്ദേഹം തൻ്റെ പരിശുദ്ധ ഭക്തരോട് പക്ഷപാതമുള്ളവനാകുന്നു. എല്ലാവരും ഭഗവാന്റെ മക്കളാണ്, എല്ലാവരോടും നന്നായി പെരുമാറുന്നു. പക്ഷെ പരിശുദ്ധ ഭക്തരോട് അതിനേക്കാളും ഒരു പടി മുന്നിലാണ് ഭഗവാന്റെ സ്നേഹം. കാരണം അദ്ദേഹത്തിന് അവരോട് അതീതമായ സ്നേഹമുണ്ട്. ഭൗതിക ലോകത്തിലെ എല്ലാ ശ്രേഷ്ഠ വസ്തുക്കളാലും സമ്പുഷ്ടമാകിയാൽ ദ്വാരകാപുരി ആഡംബര സമൃദ്ധമായിരുന്നു. ദ്വാരകാപുരിയിൽ ഭഗവാൻ വന്നപ്പോൾ തന്നെ ദ്വാരകയെ അവിടെ നിന്ന് ആ ധാമത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ ആഡംബര സമൃദ്ധമായിരുന്നു. ഒരു രാജ്യത്തിന്റെ പ്രതാപത്തിന് അനുയോജ്യമായ വിധത്തിലാണ് രാജ്യസഭാ മന്ദിരം നിർമ്മിക്കുന്നത്. അപ്പൊ സ്വർഗലോകങ്ങളിലെ സുധർമ്മ എന്ന രാജ്യസഭാ മന്ദിരം ശ്രേഷ്ഠരായ ദേവന്മാരുടെ പ്രതാപത്തിന് അനുയോജ്യമായതായിരുന്നു. അതുപോലെ തന്നെ ഉള്ള രാജ്യസഭാ മന്ദിരമാണ് ദ്വാരക നഗരിയിലും ഉണ്ടായത്. നിശ്ചയമായും ഒരിക്കലും ഭൂലോകത്തിലെ ഒരു രാജ്യത്തിനും വേണ്ടിയുള്ളതല്ലാത്തരമൊരു സഭാ മന്ദിരം. എന്തെന്നാൽ ഒരു രാജ്യം എത്ര തന്നെ ഭൗതിക പുരോഗതി കൈവരിച്ചതായിരുന്നാലും ഭൂമിയിലെ മാനവർക്ക് അത്തരമൊരു സഭാ മന്ദിരം നിർമ്മിക്കുക അസാധ്യമായിരുന്നു.
ആകുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിലെ സന്നിഹിതനായിരുന്ന കാലത്ത് യദുകുലത്തിലെ അംഗങ്ങൾ ആ സ്വർഗീയ സഭാ മന്ദിരത്തെ, എന്താണ് അതിന്റെ പേര്? സുധർമ്മ സുധർമ്മ. ആ സഭാ മന്ദിരത്തെ ബലാത്കാരമായി ഭൂമിയിൽ കൊണ്ടുവരികയും അതിനെ ദ്വാരകയിൽ സ്ഥാപിക്കുകയും ചെയ്തു. ഭഗവാൻ വന്നപ്പോ ആ സഭാ മന്ദിരത്തെ ബലാത്കാരമായി ദേവന്മാരിൽ നിന്ന് ബലാത്കാരമായി അത് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനുള്ള പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നദ്ധതയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ചും തീർച്ചയുള്ളതിനാൽ അവിധത്തിൽ ബലം പ്രയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇത് ഭഗവാന് വേണ്ടിയുള്ളതാണ്, എല്ലാ സന്തോഷവും സുഖവും ഭഗവാന് വേണ്ടിയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് ദേവരാജ്യത്തുനിന്ന് ആ സഭാ മന്ദിരം എവിടേക്ക് കൊണ്ടുവന്നു. ഞങ്ങളെ സംരക്ഷിക്കാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിലാണ് അവർ ദേവന്മാരിൽ നിന്ന് ആ സഭാ മന്ദിരം കൈക്കലാക്കിയത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഭക്തന്മാർ ഭഗവാന് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയാർന്ന വസ്തുക്കൾ സമ്മാനിക്കുന്നു. അത് ഭഗവാന് വേണ്ടി സമ്മാനിക്കാൻ വേണ്ടിയാണ് അവര് ദേവലോകത്തിൽ നിന്ന് ആ സഭാ മന്ദിരം കൊണ്ടുപോകുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയാർന്ന വസ്തുക്കൾ സമ്മാനിക്കുന്നു. യദുവംശജ പ്രപഞ്ചത്തിൽ ലഭ്യമാക്കുന്ന സർവ്വവിധ സുഖ സൗകര്യങ്ങളും ശ്രീകൃഷ്ണ ഭഗവാനെ സമ്മാനിച്ചിരുന്നു. അതിന് പകരമായി അത്തരം ഭഗവത് സേവകർ സംരക്ഷിതരായും നിർഭയരായും കഴിയുന്നു. അതിന് പകരമായിട്ട് അവര് എല്ലാ സംരക്ഷണയും ഭഗവാൻ ഏറ്റെടുത്തു. വിസ്മൃതാവസ്ഥയിലുള്ള ബദ്ധാത്മാവ് ഭയമുള്ളവനാകുന്നു. വിസ്മൃതാവസ്ഥ എന്ന് പറയാൻ എന്താ കാരണം? എന്താണ് വിസ്മൃതാവസ്ഥ? മറവി. ആരെ മറന്നു? ഭഗവാനെ മറന്നു. ഭഗവാനെ മറന്ന് ഉള്ള ബദ്ധാത്മാവിനാണ് എപ്പോഴും ഭയമുള്ളവനാകുന്നത്. എന്നാൽ സ്വപിതാവിന്റെ കൃപയാൽ പരിപൂർണമായും ആശ്രയിച്ചിരിക്കുന്ന ഒരു ശിശു ഒരിക്കലും ആരെയും ഭയപ്പെടാത്തതുപോലെ ഒരു മുക്താത്മാവ് ഒരിക്കലും ഭയമുള്ളവനെയല്ല. മുക്താത്മാവ് എന്ന് വെച്ചാല് ഭഗവാനെ മറക്കാത്ത ആളാണ്. ഒരു ജീവാത്മാവ് ഭഗവാനുമായുള്ള തന്റെ ശാശ്വത ബന്ധത്തെ വിസ്മരിക്കുക മൂലം സുഷുപ്തിയിലായിരിക്കുമ്പോൾ അവനുണ്ടാകുന്ന ഒരു തരത്തിലുള്ള വ്യാമോഹമാണ് ഭയം. അപ്പൊ സുഷുപ്തി, അതായത് വിസ്മയാവസ്ഥയിലായിരിക്കുമ്പോ അവന് ഉള്ളതാണ് ഭയം. ഭഗവത്ഗീത 2:20 എന്താ പറയണേ? നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂക്താ ഭവിതാ വാനഭൂയ അജോ നിത്യശാശ്വതോയം ശരീരം. അല്ലെ? എന്താണ്? ആത്മാവിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. ആത്മാവ് ശരീരം നശിച്ചാലും ആത്മാവിന് നാശമില്ല. ജീവാത്മാവിന്റെ വ്യവസ്ഥാപിത നിലയനുസരിച്ച് അവൻ ഒരിക്കലും മരിക്കുകയില്ലെന്നിരിക്കെ ഭയത്തിന് കാരണം എന്താണ്? ഒരുപക്ഷെ സ്വപ്നത്തിൽ ഒരുവൻ കടുവയെ കണ്ട് ഭയചകിതനായേക്കാം. എന്നാൽ അവന്റെ അരികിൽ ഉണർന്നിരിക്കുന്ന ഒരാൾ അവിടെ ഒരു കടുവയെയും കാണുന്നില്ല. സ്വപ്നാവസ്ഥയിലുള്ളവനും ജാഗ്രതാവസ്ഥയിലുള്ളവനും കടുവ എന്നത് വെറും കാൽപ്പനികം മാത്രമാകുന്നു. എന്തെന്നാൽ യഥാർത്ഥത്തിൽ അവിടെ കടുവയില്ല. എന്നാൽ തൻ്റെ ജാഗരായ ജീവിതത്തെക്കുറിച്ച് വിസ്മരിച്ച ഒരുവൻ ഭയഭീതനാകുന്നു. അതേസമയം തൻ്റെ നിലയെക്കുറിച്ച് വിസ്മരിക്കാത്ത ഒരുവൻ, ഞാൻ ഭഗവാന്റെ ഒരു പാർട്ട് ആൻഡ് പാർസലാണ്, ഭഗവാൻ എന്നെ ഉണ്ട് എല്ലാത്തിനും എന്ന് വിചാരിച്ചാല് അതിന് ഭയമില്ല. അപ്രകാരം തങ്ങളുടെ ഭഗവത് സേവനത്തിൽ യദുകുലത്തിലുള്ളവർ തികച്ചും ഉണർന്നിരിക്കുന്നവരായിരുന്നു. ആകയാൽ അവർക്ക് ഭയപ്പെടുവാനായി ഒരു കാലത്തും ഒരു കടുവയും ഇല്ലായിരുന്നു. യഥാർത്ഥ കടുവ ഉണ്ടെങ്കിൽ തന്നെയും അവരെ സംരക്ഷിക്കാനായി ആരുണ്ടായിരുന്നു? ഭഗവാനുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 39. കച്ചിത്തേ അനാമയം ദാദാ ഭ്രഷ്ടതേജാ വിഭാസിമേ അലബ്ധമാനോ വജ്ഞാത കിം വാ താദാ ചിരോഷിതാഹ. കച്ചിത് തേ നിന്റെ അനാമയം, ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ദാദാ എന്റെ പ്രിയ സോദര, ഭ്രഷ്ട ഇല്ലാതായി, തേജസ് വിഭാസി തോന്നുന്നു, മേ അലബ്ധമാനഃ ആദരവില്ലാതെ, അവജ്ഞാതഃ അവഗണിക്കപ്പെടുക, കിം അതോ വാ അല്ലെങ്കിൽ താദാ
എന്റെ എന്റെ പ്രിയപ്പെട്ട ഭ്രാതാവേ, മാതാവേ, ശിരോഷിത ദീർഘകാലത്തെ വാസം നിമിത്തം ദീർഘകാലത്തെ വാസം നിമിത്തം. വീണ്ടും യുധിഷ്ഠിരൻ അർജുനോട് ചോദിക്കാണ്, എന്റെ സോദര അർജുന, ദയവായി എന്നോട് പറഞ്ഞാലും നിന്റെ ആരോഗ്യസ്ഥിതി ക്ഷേമകരം തന്നെയല്ലേ? നിന്റെ ശരീര തേജസ് നഷ്ടപ്പെട്ടതായി കാണപ്പെടുന്നു. ദീർഘകാലത്തെ ദ്വാരകാവാസം ഹേതുവാകിയാൽ മറ്റുള്ളവരുടെ അനാദരവും അവഗണനയുമാണോ ഇതിന് കാരണം? ഇപ്പൊ ഒരു ഗസ്റ്റ് വീട്ടിൽ വന്ന 2 ദിവസം 1 ദിവസം 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾക്കും ഒരു വിഷമം തോന്നും അല്ലെ? ഇതിപ്പോ 7 മാസമായി അർജുനൻ അവിടെ പോയിട്ട്. അപ്പൊ ഇനി മറ്റുള്ളവർക്ക് അർജുനന്റെ ആ വാസം, ഭഗവാൻ ഏതേരും അർജുനെ കൂടെ ആയിരിക്കും. അപ്പൊ പിന്നെ അവർക്ക് അധികം കാര്യങ്ങളൊന്നും ഭഗവാന്റെ അടുത്ത് അത്ര സമയം കിട്ടില്ലായിരിക്കും. അപ്പൊ അവർക്ക് വല്ല അനാദരവോ അവഗണനയോ എന്തെങ്കിലും തോന്നിയോ എന്നാണ് ചോദിക്കണത്. ദീർഘകാലത്തെ ദ്വാരകാവാസം ഹേതുവായി, അത് കാരണം കൊണ്ട് മറ്റുള്ളവരുടെ അനാദരവും അവഗണനയുമാണോ ഇതിന് കാരണം? ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. മഹാരാജാവ് യുധിഷ്ഠിരൻ എല്ലാ വീക്ഷണകോണുകളിൽ നിന്നും ദ്വാരകയുടെ ക്ഷേമത്തെക്കുറിച്ച് അർജുനനോട് ആരാഞ്ഞു. എല്ലാം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അർജുനാണെങ്കിൽ ആകെ വിഷമത്തിലിരിക്കണം. പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം അവിടെ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം അവിടെ അശുഭകരമായ യാതൊന്നും തന്നെ സംഭവ്യമല്ലെന്ന് അവസാനം അദ്ദേഹം തീർച്ചയായി. ഭഗവാനുണ്ടെ പിന്നെ ഒരു അശുഭ കാരണങ്ങളും അവിടെ നടക്കില്ല. പക്ഷെ അതേസമയം ശരീര ചൈതന്യം നഷ്ടപ്പെട്ടവനെ പോലെ, ഇത്രയും നല്ല ഓജസ് ഉണ്ടായിരുന്ന അർജുനൻ വളരെ ശരീര ചൈതന്യം നഷ്ടപ്പെട്ടവനെ പോലെ അർജുനൻ കാണപ്പെടുകയാൽ രാജാവ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിക്കുകയും നിർണായകമായ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കച്ചിന്നാഭിഹദോ ഭാവൈ ശബ്ദാദിഭിരമംഗളൈഹി നദത്വമുക്തർ മർദ്ദിപ്യ ആശയായത് പ്രതിശ്രുതം കച്ചിത അതോ അതോ ഞാൻ ഇല്ല അഭിഹദാഹ സംബോധന ചെയ്യപ്പെട്ടു അഭാവൈഹി പ്രതികൂലമായ ശബ്ദ ആദിഭിഹി ശബ്ദങ്ങളാൽ അമംഗളൈഹി അമംഗളകരമായ ന ഇല്ല ദത്തം ദാനമായി നൽകുക ഉക്തം പറഞ്ഞു അർത്ഥിഭ്യഃ അഭ്യർത്ഥിച്ചവന് ആശയ പ്രതീക്ഷയോടെ യത്ത് പ്രതിശ്രുതം വാഗ്ദാനം ചെയ്തത്. ഇനി വല്ല വിഷമത്തോടെ നിന്നോട് വല്ലവരും സംസാരിച്ചോ എന്നൊക്കെയാണ് അടുത്ത ചോദ്യം. വിവർത്തനം. ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. പ്രതികൂലമായ അമംഗളകരമായ വാക്കുകളാൽ ആരെങ്കിലും നിന്നെ അഭിസംബോധന ചെയ്തുവോ? എന്തെങ്കിലും വിഷമങ്ങളിൽ നിന്നോട് സംസാരിച്ചോ? വല്ലവരോ അഭ്യർത്ഥിച്ചവന് ദാനം നൽകാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നൽകിയ വാഗ്ദാനം നിറവേറ്റാനോ നിനക്ക് കഴിയാതെ വന്നുവോ? ആരെങ്കിലും നിന്നോട് ദാനമായിട്ട് വല്ലതും ആവശ്യപ്പെട്ടുവോ? ഇനി അത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നോ? അല്ലെങ്കിൽ ആരെങ്കിലും നൽകിയ വാഗ്ദാനം നിറവേറ്റാനോ നിനക്ക് കഴിയാതെ വന്നുവോ? അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഭാവാർത്ഥം. പണം ആവശ്യമുള്ളവർ ചിലപ്പോഴൊക്കെ ക്ഷത്രിയരെയോ സമ്പന്നരെയോ സന്ദർശിക്കാറുണ്ട്. ദാനം ആവശ്യപ്പെടുന്ന വ്യക്തിയെയും സ്ഥലകാലങ്ങളെയും പരിഗണിച്ച് ദാനം നൽകേണ്ടത് ധനം കൈവശം വെച്ചിരിക്കുന്നവരുടെ കർത്തവ്യമാകുന്നു. അപ്പൊ വ്യക്തി അങ്ങനെ ചോദിക്കാൻ അവകാശപ്പെട്ട വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ അവർക്കത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണെങ്കിലോ മാത്രം നമ്മൾ ധനം കൈവശം വെച്ചിരിക്കുന്നവരുടെ കർത്തവ്യമാകുന്നു ദാനം നൽകേണ്ടത്. ഒരു ക്ഷത്രിയൻ അല്ലെങ്കിൽ സമ്പന്നൻ ഒരു ധാർമ്മിക ബാധ്യതയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം ഈ പിഴവിന് അയാൾ നിശ്ചയമായും പശ്ചാത്തപിക്കേണ്ടതായി വരുന്നു. അങ്ങനെ ദാനം കൊടുക്കാൻ അർഹരായവർക്ക് ദാനം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വിഷമം തന്നെയാണ്. ഈ പിഴവുകളൊക്കെ ചിലപ്പോൾ വിഷാദത്തിന് കാരണങ്ങളായിത്തീരുന്നു. അപ്രകാരം പരാജയപ്പെടുന്ന പക്ഷം ആ വ്യക്തി വിമർശനത്തിന് പാത്രമായിത്തീരുന്നു. എന്താണ് ബില്ലാളി വീരനായ അർജുന് ഇതൊന്നും തരാൻ പറ്റാത്തൊരു ഒരു അവസ്ഥയിലായോ എന്ന് വരെ അവർ ചോദിച്ചു പോകും. അതും അർജുനന്റെ വിഷമാവസ്ഥയ്ക്ക് കാരണമാകാമെന്ന് യുധിഷ്ഠിരൻ അനുമാനിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 41.
കച്ചിത്വം ബ്രാഹ്മണം ബാലം ഗാമൃദ്ധം രോഗിണം സ്ഥിരയം ശരണോപസൃതം സത്വം നാത്യാക്ഷി ശരണപ്രദ. കച്ചിത് അതോ അതോ ത്വം നീ സ്വയം സ്വയം ബ്രാഹ്മണം ബ്രാഹ്മണം ബ്രാഹ്മണർ ബാലം ബാലൻ ഗാം പശു പശു വൃദ്ധം വൃദ്ധൻ രോഗിണം രോഗി സ്ത്രീയം സ്ത്രീ ശരണ ഉപസൃതം സംരക്ഷണത്തിനായി സമീപിച്ചാൽ സത്വം ഏതെങ്കിലും ജീവിക്ക് ന അതോ യാക്ഷി അഭയം നൽകാതിരിക്കുക ശരണപ്രദ സംരക്ഷണം അർഹിക്കുന്ന വർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാ ജയ് ശിലപ്രഭുവാദ്. നീ എപ്പോഴും ബ്രാഹ്മണർ, ശിശുക്കൾ, ഗോക്കൾ, സ്ത്രീകൾ, വൃദ്ധർ, രോഗാതുരർ എന്നിവർ പോലുള്ള അർഹിക്കുന്ന ജീവാത്മാക്കളുടെ സംരക്ഷകനാണ്. അഭയം യാചിച്ചുവെന്ന് അവർക്ക് സംരക്ഷണം നൽകാൻ എനിക്ക് കഴിയാതെ പോയോ. ഇതാരാണ് ചോദിക്കണത്? ചോദിക്കാണ്, വീണ്ടും അർജുനോട് ചോദിക്കാണ്. ഇനി ആരൊക്കെയാണ് നമ്മൾ സംരക്ഷണം ആവശ്യപ്പെടുന്നവര്? ബ്രാഹ്മണര് എപ്പോഴും സംരക്ഷണം ആവശ്യപ്പെടും. ശിശുക്കൾ, ഗോക്കൾ, സ്ത്രീകൾ, രോഗാതുരർ, ഇത്രയും ആളുകള് നമ്മള് സംരക്ഷണം ചോദിച്ചു വന്നാൽ അവർക്ക് അർഹതപ്പെട്ടാണെങ്കിൽ കൊടുക്കണം. എന്നിവർ പോലുള്ള അർഹിക്കുന്ന ജീവാത്മാക്കളുടെ സംരക്ഷകനാണ്. അഭയം യാചിച്ചു വന്ന അവർക്ക് സംരക്ഷണം നൽകാൻ നിനക്ക് കഴിയാതെ പോയോ. ഭാവാർത്ഥം: സാമൂഹ്യ നന്മയ്ക്കായി ഭൗതികവും ആധ്യാത്മികവുമായ ജ്ഞാനാന്വേഷണത്തിൽ സദാ നിരതരായിരിക്കുന്ന ബ്രാഹ്മണർ. എന്തുകൊണ്ടാണ് ബ്രാഹ്മണര് ഇങ്ങനെ അവര് ആധ്യാത്മികമായ ജ്ഞാന അന്വേഷണത്തില് ഭൗതികമായതും ആധ്യാത്മികമായുള്ള അറിവിന്റെ അന്വേഷണം അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കലാണ് അവരുടെ ധർമ്മം. രാജാവിന്റെ സംരക്ഷണം എല്ലാ പ്രകാരത്തിലും അർഹിക്കുന്നവരാണ്. അതുപോലെ രാജ്യത്തിലെ ശിശുക്കൾ, ഗോക്കൾ, രോഗികൾ, സ്ത്രീജനങ്ങൾ, വൃദ്ധർ എന്നിവർക്ക് രാജ്യത്തിന്റെ അഥവാ ക്ഷത്രിയ രാജാവിന്റെ സവിശേഷമായ സംരക്ഷണം ആവശ്യമാണ്. അത്തരം ജീവാത്മാക്കൾക്ക് ക്ഷത്രിയന്മാരായാൽ അഥവാ രാജ്യത്തിന്റെ സംരക്ഷണം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും അത് ക്ഷത്രിയർക്ക് അഥവാ രാജ്യത്തിന് അപമാനകരം തന്നെയാകുന്നു. അவ்விധമുള്ള എന്തെങ്കിലും അർജുനന് യഥാർത്ഥത്തിൽ സംഭവിച്ചുവെങ്കിൽ ആ വീഴ്ചകളെ കുറിച്ചറിയാൻ യുധിഷ്ഠിരൻ ഉത്കണ്ഠാകുലനായിത്തീരുന്നു. ശ്ലോകം 42. എന്തെങ്കിലും മനസ്സിലാവാതില്ലല്ലോ? എല്ലാം എളുപ്പല്ലേ ഇതൊക്കെ? എളുപ്പമാണ്. കച്ചിത്വം നാഗമോ ഗമ്യാം വാസത്കൃതാം സ്ത്രീയം പരാജിതോ വാദ ഭഗവാൻ നോത്തമൈർനാസമൈപതിഹി ഭവാനോത്തമൈർനാസമൈപതിഹി. കച്ചിത് അതോ ത്വം നീ ഇല്ല അംഗമ സന്ധിച്ചുവോ അഗമ്യാം ദോഷമാരോപിക്കത്തക്ക ആരോപിക്കത്തക്ക ഗമ്യാം സ്വീകരിക്കത്തക്ക വാ അല്ലെങ്കിൽ അസത്കൃതാം അനുചിതമായി പെരുമാറിയോ സ്ത്രീയാം ഒരു സ്ത്രീ സ്ത്രീ പരാജിതനാക്കപ്പെട്ടു വാ അല്ലെങ്കിൽ അധ എന്തൊക്കെയായാലും ഭവാൻ തന്നെ അതുമല്ല ഉത്തമൈഹി ഇല്ല അസമൈഹി നിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാ ജയ ശിലപ്രഭുവാത്. ദോഷം ആരോപിക്കാൻ തക്കതായ സ്വഭാവമുള്ള ഏതെങ്കിലും സ്ത്രീയുമായി നീ സന്ധിച്ചുവോ? ഇനി വല്ല സ്ത്രീകളായിട്ട് ആവശ്യമില്ലാതെ ബന്ധമുണ്ടാക്കിയോ എന്നാണ് ചോദിക്കണത്. ദോഷം ആരോപിക്കാൻ തക്കതായ സ്വഭാവമുള്ള, അതായത് ദുർസ്വഭാവമുള്ള ഏതെങ്കിലും സ്ത്രീയുമായി നീ സന്ധിച്ചുവോ? അതോ യോഗ്യയായ ഒരു സ്ത്രീയോട് വേണ്ട വിധം പെരുമാറിയില്ലയോ? യോഗ്യത ആദരവർഹിക്കുന്ന സ്ത്രീയോട് അപമര്യാദയായി നീ പെരുമാറിയോ? അതോ തന്നേക്കാൾ താഴ്ന്ന അല്ലെങ്കിൽ തുല്യനായ ആരെങ്കിലും മാർഗമധ്യേ ഭഗവാനെ പരാജയപ്പെടുത്തിയോ? ഇതൊക്കെ വീണ്ടും ചോദിക്കാണ്. ഭാവാർത്ഥം: പാണ്ഡവരുടെ കാലത്ത് സ്ത്രീയും പുരുഷനും തമ്മിൽ സ്വതന്ത്രമായ ഇടപെടലുകൾ ചില നിശ്ചിത നിബന്ധനകൾക്ക് വിധേയമായി മാത്രം അനുവദിച്ചിരുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതായത്
എല്ലാ സ്ത്രീകളും മറ്റ് പുരുഷന്മാരുമായിട്ട് അങ്ങനെ വേണ്ടാത്ത രീതിയിൽ ഇടപെടലുകളൊന്നും അന്നത്തെ സമുദായത്തിൽ ഉണ്ടായിരുന്നില്ല. ഭർത്താക്കന്മാരിൽ മാത്രമാണ് അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത്. പാണ്ഡവരുടെ കാലത്ത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്വതന്ത്രമായ ഇടപെടലുകൾ ചില നിശ്ചിത നിബന്ധനകൾക്ക് വിധേയമായി മാത്രം അനുവദിച്ചിരുന്നു എന്ന് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാം. ഉയർന്ന വർണ്ണത്തിൽപ്പെട്ട പുരുഷൻ, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ എന്നിവർ വൈശ്യ അഥവാ ശൂദ്രവർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നത് അനുവദനീയമായിരുന്നു. എന്നാൽ താഴ്ന്ന വർണ്ണത്തിലുള്ള പുരുഷൻ ഉയർന്ന വർണ്ണത്തിലുള്ള സ്ത്രീയുമായി സന്ധിക്കുക നിഷിദ്ധമായിരുന്നു. അപ്പൊ എന്താണ്, ഉയർന്ന ഇതിലുള്ള പുരുഷന്മാര് താഴ്ന്ന കുലത്തിലുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കാല് കുഴപ്പമുണ്ടായിരുന്നില്ല. അതേസമയം താഴ്ന്ന വർണ്ണത്തിലുള്ള പുരുഷൻ ഉയർന്ന വർണ്ണത്തിലുള്ള സ്ത്രീയുമായി സന്ധിക്കുക നിഷിദ്ധമായിരുന്നു. ക്ഷത്രിയർക്ക് പോലും ബ്രാഹ്മണ വർണ്ണത്തിലുള്ള സ്ത്രീകളെ സ്വീകരിക്കുന്നതിന് അനുവാദമില്ലായിരുന്നു. സപ്തമാതാക്കളിൽ ഒരുവന്റെ സ്വന്തം മാതാവ്, ഏതൊക്കെയാണ് 7 മാതാക്കളെ പറയുന്നത്? സ്വന്തം മാതാവ്, അതേപോലെ ഗുരുപത്നി, ബ്രാഹ്മണ പത്നി, രാജാവിന്റെ പത്നി, ഗോമാതാവ്, പോറ്റമ്മ, ഭൂമിദേവി. ഇതാണ് 7 മാതാക്കള്. ആരൊക്കെയാണ്? സ്വന്തം മാതാവ്, ഗുരുവിന്റെ പത്നി, ബ്രാഹ്മണപത്നി, രാജാവിന്റെ പത്നി, രാജപത്നി, ഗോമാതാവ്, പോറ്റമ്മ, ഭൂമിദേവി. അപ്പൊ ആ സപ്തമാതാക്കളിൽ ഒരുവളായി ബ്രാഹ്മണ പത്നിയെ കരുതുന്നു. അത്തരം സ്ത്രീ പുരുഷ സംസർഗം ഉത്തമമെന്നും അധമമെന്നും അറിയപ്പെട്ടിരുന്നു. ക്ഷത്രിയ സ്ത്രീയുമായുള്ള ബ്രാഹ്മണ സംയോഗം ഉത്തമവും ബ്രാഹ്മണ സ്ത്രീയുമായുള്ള ക്ഷത്രിയ സംയോഗം അധമം. കണ്ട, ഉന്നത കുലത്തിലുള്ള പുരുഷന്മാർക്ക് താഴ്ന്ന കുലത്തിലുള്ള സ്ത്രീകളെ സംബന്ധം കഴിക്കാം. പക്ഷെ താഴ്ന്ന പുരുഷന്മാർക്ക് ഉന്നത കുലത്തിൽ നിന്ന് സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് അനുവദനീയമല്ല. ബ്രാഹ്മണ സ്ത്രീയുമായുള്ള ക്ഷത്രിയ സംയോഗം അധമവും അതുകൊണ്ട് തന്നെ നിന്ദ്യവുമാകുന്നു. സംയോഗത്തിനായി ഒരു സ്ത്രീ പുരുഷനെ സമീപിക്കുന്ന പക്ഷം ഒരിക്കലും തിരസ്കരിക്കരുത്. അതേസമയം മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള വിവേചനത്തെ പരിഗണിക്കാൻ വേണം. അങ്ങനെ പരിഗണിച്ചുകൊണ്ട് ഒരു സ്ത്രീ വിവാഹാലോചന പറഞ്ഞാല് ആ സ്ത്രീയെ ഒരിക്കലും തിരസ്കരിക്കാൻ പാടില്ല. ശൂദ്രരേക്കാൾ അധമമായ സമൂഹത്തിൽ നിന്നുള്ള ഹിഡിംബി ഭീമനെ ഇപ്രകാരം സമീപിച്ചിരുന്നു. ശൂദ്രരേക്കാൾ അധമമായ സമയത്തിൽ നിന്നാണ് ഭീമനെ ഹിഡിംബി സമീപിച്ചു. എന്നാൽ ശുക്രാചാര്യർ ബ്രാഹ്മണനാണെന്ന കാരണത്താൽ യയാതി അദ്ദേഹത്തിന്റെ പുത്രിയെ വിവാഹം കഴിക്കുന്നതിന് വിസമ്മതിച്ചു. പാണ്ഡുവിനും ധൃതരാഷ്ട്രർക്കും ജന്മം നൽകുവാൻ ബ്രാഹ്മണനായ വ്യാസദേവനോട് അപേക്ഷിക്കപ്പെട്ടു. അതെല്ലാം പുരാണങ്ങളിൽ ഉള്ളതാണ്. മുക്കുവ കുടുംബത്തിലെ അംഗമായിരുന്നു സത്യവതി. പക്ഷെ മഹാബ്രാഹ്മണനായ പരാശരൻ അവളിൽ വ്യാസദേവന് ജന്മം നൽകി. ആകയാൽ സ്ത്രീ പുരുഷ സംയോഗത്തിന് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്നാൽ ഈ സംയോഗങ്ങളെല്ലാം തന്നെ ജുഗുപ്സാവഹമായിരുന്നെന്ന് മാത്രമല്ല, അത്തരം സംയോഗങ്ങളുടെ ഫലങ്ങൾ മോശമായതുമായിരുന്നില്ല. സ്ത്രീ പുരുഷ യോഗം പ്രവൃത്തിയായുള്ളതാണെങ്കിലും അതും നിയാമക തത്വങ്ങൾക്ക് വിധേയമായി നിർവഹിക്കാവൂ. അങ്ങനെയാണെങ്കിലേ സമൂഹത്തിന്റെ പവിത്രതയ്ക്ക് വിഘ്നമില്ലാതെയും ലോകത്തിൽ അശാന്തിക്ക് കാരണമാകുന്ന അനാവശ്യമായ മൂല്യഹീനമായ ജനസംഖ്യാ വർധനവില്ലാതെയും ഇരിക്കുകയുള്ളൂ. ശക്തിയിൽ തന്നേക്കാൾ കുറഞ്ഞ ഒരുവനാലോ അല്ലെങ്കിൽ തുല്യ ശക്തിയുള്ള ഒരുവനാലോ പരാജിതനാക്കപ്പെടുന്നത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ജുഗുപ്സാവഹമാകുന്നു. അപ്പൊ തുല്യ ശക്തിയുള്ള ഒരുവനാലോ ശക്തി കുറഞ്ഞ ഒരുവനാലോ പരാജിതനാക്കപ്പെടുന്നത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ജുഗുപ്സാവഹമാകുന്നു. പരാജിതനാവുകയാണെങ്കിൽ തന്നെ അത് തന്നേക്കാൾ ഉന്നതമായ ശക്തിയുള്ള ഒരുവനാലാകണം. അർജുനനെ ഭീഷ്മദേവൻ പരാജയപ്പെടുത്തി. ഭീഷ്മദേവൻ എന്ന് വെച്ചാല് അത്രയും പവറുള്ള ആളാണ്. അതായത് ഒരു ഭീഷ്മദേവന്റെ ശക്തി എന്ന് വെച്ചാല് 25,000 അർജുനന്മാര്, അത്രയും
തോൽപ്പിക്കാൻ തക്ക ശക്തിയാണ് ഭീഷ്മദേവർക്കുള്ളത്. അപ്പൊ എന്നിട്ടും എന്തുകൊണ്ട് അർജുനനെ തോൽപ്പിക്കാൻ സാധിച്ചു? ഭഗവാനുള്ളത് കാരണം. അതെ, ഭഗവാന്റെ ആ സംരക്ഷണം ഉണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭീഷ്മദേവന് അർജുനനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. എല്ലാം ഭഗവാന്റെ ഒരു പദ്ധതിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ 25,000 അർജുനന്മാരെ തോൽപ്പിക്കാനുള്ള ശക്തി ആർക്കുണ്ട്? ഭീഷ്മദേവനുണ്ട്. 25,000. അപ്പൊ നമ്മള് വെറുതെ കുറെ പൂജ്യങ്ങൾ ഇട്ടാൽ അതിനൊരു ശക്തി ഇല്ല. ഒരു എമൗണ്ട് അല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ഇല്ല. അതേസമയം അതിന്റെ കൂടെ ഒരു ഒന്നിട്ടാലോ, ഇടതുവശത്ത് ഒരു ഒന്ന് ചേർത്താല് അത് എത്ര പൂജ്യം ചേരുന്നുവോ അത്രയും കൂടുതൽ അതിന്റെ മൂല്യം കൂടും. അത് ആ ഒന്നെന്ന് പറയണത് ആരായിരിക്കണം? ഭഗവാനായിരിക്കണം. ആ ഭഗവാനാണ് ആ ഒന്നെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലും നമ്മളെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. അപ്പൊ നോക്കാം, അത് തന്നേക്കാൾ ഉന്നതമായ ശക്തിയുള്ള ഒരുവനാകണം അർജുനനെ ഭീഷ്മദേവൻ പരാജയപ്പെടുത്തുകയും ആ വിപത്തിൽ നിന്നും അർജുനനെ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിക്കുകയും ചെയ്തു. ഇത് അർജുനന് ഒരിക്കലും അപമാനകരമല്ല. എന്തെന്നാൽ ഭീഷ്മദേവൻ എല്ലാവിധത്തിലും, പ്രായത്തിലും, ബഹുമതിയിലും, ശക്തിയിലും അർജുനനേക്കാൾ അത്യന്തം ഉത്കൃഷ്ടനായിരുന്നു. എന്നാൽ കർണൻ അർജുനന് തുല്യനായിരുന്നു. ആകയാലാണ് കർണനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ട വേളയിൽ അർജുന വിഷമഘട്ടത്തിലായത്. ഇതേക്കുറിച്ച് അർജുനൻ ബോധവാനായിരുന്നു. അതുകൊണ്ടാണ് ചതിപ്രയോഗത്തിലൂടെ ആണെങ്കിൽ പോലും കർണനെ വധിച്ചത്. ക്ഷത്രിയന്മാരുടെ രീതി എപ്രകാരമാണ്? എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവര് ചതിപ്രയോഗത്തില് അങ്ങനെ ചെയ്യും. അങ്ങനെ ദ്വാരകയിൽ നിന്നും കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന മാർഗമധ്യേ അനിഷ്ട സംഭവങ്ങൾ വല്ലതും ഉണ്ടായോ എന്ന് മഹാരാജ യുധിഷ്ഠിരൻ അനുജനോട് ചോദിക്കണം. അപ്പൊ ഇത്രയും ക്ഷീണിച്ച് അവശനായി കാണുന്നത് എന്തുകൊണ്ടാണ്? ശരീരത്തിൽ തേജസ് എങ്ങനെ നഷ്ടപ്പെട്ടു? നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? അല്ലെങ്കിൽ യുധിഷ്ഠിരന്റെ മാനസിക വ്യത എന്താണെന്ന് അറിയാനായിട്ടാണ് എന്താണ് അങ്ങനെയൊക്കെ ചോദിച്ചത്. പക്ഷേ ഈ ലോകത്തെ ചിന്തിക്കാൻ വെച്ച് അർജുനെ പോലെയുള്ള ഒരു യോദ്ധാവിന് നിസ്സാര ഭൗതിക പ്രശ്നങ്ങൾ ഒരിക്കലും വിഷമിപ്പിക്കില്ല എന്ന് യുധിഷ്ഠിരന് എല്ലാ കാര്യവും വിശുദ്ധമായി മനസ്സിലാക്കാനും സാധിക്കാം. പിന്നെയും ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലെ. ശ്ലോകം 43. ഭുങ്കാസ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മം കിഞ്ചിത് കൃതവാൻ നയദക്ഷമം. അഭിസ്വിത്ത് അത് അപ്രകാരമായിരിക്കുന്ന പക്ഷം പര്യ മാറ്റി നിർത്തി ഭുങ്ക്ത ഭുജിച്ചുവോ ത്വം സ്വയം സംഭോജ്യാൻ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള വൃദ്ധജനങ്ങൾ ബാലകന്മാർ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് എന്തെങ്കിലും കൃതവാൻ അങ്ങനെയുള്ള അക്ഷമം അക്ഷന്തമ്യമായ വർത്തനം ഭാവാർത്ഥം ജയശ്രീല പ്രഭുവാദ. അങ്ങയോടൊപ്പം ആഹരിക്കത്തക്ക യോഗ്യരായ വയോധികരെയും ബാലകന്മാരെയും വേണ്ടവണ്ണം നീ ശ്രദ്ധിച്ചില്ലയോ? വീണ്ടും ചോദ്യമാണ്. എപ്പോഴും ബാലകന്മാരെ ഒന്നും നീ ശ്രദ്ധിക്കാതെ വന്നോ? അല്ലെന്നുണ്ടെങ്കിൽ യോഗ്യരായ വയോധികന്മാരെ വേണ്ടവണ്ണം നീ ശ്രദ്ധിച്ചില്ലയോ? ഉപേക്ഷിച്ച് തനിയെ ഭക്ഷണം കഴിച്ചുവോ? നിന്ദ്യമെന്ന് കരുതപ്പെടുന്ന എന്തെങ്കിലും അക്ഷന്തവ്യമായ തെറ്റ് ചെയ്തുവോ? ഭാവാർത്ഥം. ആദ്യം എല്ലാ ശിശുക്കൾക്കും കുടുംബത്തിലെ എല്ലാ വയോധികന്മാർക്കും ബ്രാഹ്മണർക്കും ദുർബലർക്കും ആഹാരം നൽകുക എന്നത് ഒരു ഗൃഹസ്ഥന്റെ കർത്തവ്യമായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? പ്രായം ചെന്നവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കും. കുടുംബത്തിലെ നാഥന് ആദ്യം ഭക്ഷണം കൊടുക്കും. ഇപ്പൊ എങ്ങനെയാ നമ്മൾ ചെയ്യുക? എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കും. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഇനി ഒരു പിടി വിളിച്ചിട്ട് വന്നില്ലല്ലോ, വരാത്തവര് വരണ്ട അല്ലെ. അതേസമയം അവരെല്ലാം കഴിച്ച് സംതൃപ്തരായതിനു ശേഷം
ഇനി ആരെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് സമയത്ത് വിളിച്ച് വരത്തില്ല മാതാജി. ചോദിച്ചതിന് ശേഷം കഴിക്കാൻ അതൊക്കെ വിളിച്ചാ അവരൊന്നും കഴിഞ്ഞിട്ടാണ് വരത്തില്ല. വീട്ടിലുള്ള സ്ത്രീകള് അല്ലെങ്കിൽ പരിപാലിക്കുന്നവര് ഭക്ഷണം കഴിക്കും. ഇപ്പൊ അതല്ല, വരുമ്പളത്തിനും പ്ലേറ്റ് അല്ലാതെ ഒരേപോലെ എടുത്ത് വയ്ക്കും. ഇനി രണ്ടിട്ട് വിളിക്കും, വന്നില്ലേ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മള് ഭക്ഷണം കഴിക്കും അല്ലെ. അപ്പൊ സമത്വമായി ഇപ്പൊ. അങ്ങനെയാണ്. അതെ. അവരെ സ്വയം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആഹാരം കഴിക്കുന്നതിനായി ക്ഷണിക്കുക എന്നത് ഒരു ഉത്തമ ഗൃഹസ്ഥൻ ചെയ്യേണ്ടതാണ്. അപ്രകാരം വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് വീഥിയിൽ നിന്ന് 3 തവണ വിളിച്ചു ചോദിക്കും. ഒരു ഗൃഹസ്ഥന്റെ ഈ നിർദ്ദിഷ്ട കർത്തവ്യത്തിന്റെ ഉപേക്ഷ വിശേഷിച്ചു വൃദ്ധജനങ്ങളുടെയും ബാലകന്മാരുടെയും കാര്യത്തിൽ അക്ഷന്തവ്യമാകുന്നു. അതേസമയം നമ്മളിപ്പോ എന്താ ചെയ്യാ? ആരെങ്കിലും ആ സമയത്ത് വിളിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ മുഖം പോയി. ഇന്നത്തെ കാര്യം ഗോവിന്ദ എന്ന് പറയില്ലേ. ഇല്ല മാതാജി, അങ്ങനൊന്നും വിചാരിക്കത്തില്ല. ഉള്ളതില് ഭക്ഷണം ഉള്ളത് കൊടുക്കും. ഉള്ള പങ്ക് കൊടുക്കും. പക്ഷെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചോദിക്കൊന്നുമില്ല. അല്ല, കഴിച്ചേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അത് നമ്മുടെ ഭാവവും ഇതൊക്കെ വെച്ച് കാണുമ്പോ തന്നെ അവർക്ക് മനസ്സിലാവും. ആകെ 2-3 ആൾക്കാണ് ഇപ്പൊ ഭക്ഷണം വെക്കുക. അതില് 1-2 പേര് കൂടുതൽ വന്നാല് കൊടുക്കാൻ പാകത്തിനൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ മുഖഭാവത്തിൽ നിന്നും ആ വിളിയിൽ നിന്നും കഴിച്ചിട്ടല്ലേ വന്നത്. ഇല്ല മാതാജി, അങ്ങനൊന്നും പറയത്തില്ല. ഇല്ല, നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അല്ലെ ഇല്ലാത്തവർക്ക് വേറെ ഉണ്ടാക്കി കഴിക്കും. അതെ, ഇപ്പൊ ആരും അങ്ങനെ നിൽക്കില്ല. നമ്മൾ അല്ല, ആരും കഴിക്കത്തില്ല അങ്ങനെ. എല്ലാരും ഭക്ഷണം കഴിക്കേണ്ട നേരമാകുമ്പോ ഹോട്ടലുകളുണ്ട്. പറഞ്ഞ വഴിക്ക് അത് കഴിച്ച് സുഭിക്ഷമായിട്ട് മറ്റൊരു വീട്ടിലേക്ക് വന്ന് കയറുകയുള്ളൂ. അങ്ങനെയുണ്ട്. അവർക്കും മര്യാദ എന്ന് പറയുന്നത് നമ്മള് നമ്മുടെ കാര്യം വെച്ച് നോക്കുമ്പോ അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുക അല്ലെ. അതെ. ഇപ്പൊ ഒരു സ്ട്രോങ് കൂടെ ഉള്ളൂ, അത് എടുത്തു തീർക്കാം അല്ലെ നമുക്ക്. എടുക്കാം. ശ്ലോകം 44. കച്ചിത് പൃഷ്ടതമോനാഥ ഹൃദയേനാത്മബന്ധുന ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേതന്യദാനരുക്ക കച്ചിത് അതോ പൃഷ്ടതമേന അത്യന്തം പ്രിയപ്പെട്ടവന് അധ എന്റെ സഹോദര ഹൃദയേന ആത്മബന്ധുന സ്വന്തം ആത്മമിത്രം ശ്രീകൃഷ്ണ ഭഗവാൻ ശൂന്യമായ അസ്മി ഞാനാകുന്നു. രഹിതഃ നഷ്ടപ്പെടുകയാൽ നിത്യം നിത്യമായി മന്യസേ നീ വിചാരിക്കുന്നു. നിന്റെ അന്യത അല്ലാത്ത പക്ഷം ഞാൻ ഒരിക്കലും രുക്ക് മാനസിക വിവർത്തനം. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം. അതോ നിന്റെ ഉറ്റമിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെ നഷ്ടമായത് നിമിത്തം നിത്യമായി ശൂന്യനായതായി നിനക്ക് അനുഭവപ്പെടുന്നതാണോ? അല്ലയോ എന്റെ സോദര അർജുന, നീ ഇത്രയധികം വിഷണ്ണനാകുന്നതിന് മറ്റൊരു കാരണവും ചിന്തിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. ഇനി യുധിഷ്ഠിരൻ ചോദിക്കാണ്, ശ്രീകൃഷ്ണ ഭഗവാനെ നഷ്ടമായത് നിമിത്തം നിത്യമായി ശൂന്യനായതായി നിനക്ക് അനുഭവപ്പെടുന്നതാണോ? എന്റെ സോദര അർജുന, നീ ഇത്രയധികം വിഷണ്ണനാകുന്നതിന് മറ്റൊരു കാരണവും ചിന്തിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കെട്ടിയത് ചോദിക്കാൻ പറ്റിയതൊക്കെ ചോദിച്ചു കഴിഞ്ഞു അല്ലെ. ഭാവാർത്ഥം. ജയശ്രീല പ്രഭുവാദ്. ലോകത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച മഹാരാജ യുധിഷ്ഠിരന്റെ ജിജ്ഞാസകളൊക്കെയും ലോകദൃഷ്ടിയിൽ നിന്നുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ഇതിനോടകം അനുമാനിച്ചിരുന്നു. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി എന്തായിരിക്കും കാരണം. ഭഗവാൻ ഇവിടെ നിന്ന് തിരോഭവിച്ചു. മറ്റൊന്നിനാലും സാധ്യമല്ലാതിരുന്ന അർജുനന്റെ തീവ്രമായ വിഷാദം കാരണമാണ് ഇപ്പോൾ അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. ആകയാൽ അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നിട്ട് പോലും ശ്രീ നാരദരുടെ സൂചനകളെ മുൻനിർത്തി അർജുനനോട് തുറന്നന്വേഷിക്കുവാൻ അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. അപ്പൊ നാരദ മഹർഷി അതിന്റെ സൂചന കൊടുത്തിരുന്നു. ഇപ്പോഴാണ് ലാസ്റ്റ് ഭാഗമായപ്പോഴാണ് അദ്ദേഹം അത് തുറന്ന് അർജുനനോട് അന്വേഷിച്ചത്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം എന്ന 14-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണമാകുന്നു.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സന്തു ദേവജാ